Hi friends, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇന്ന് നമ്മുടെ വിവോയുടെ Y20G ഇതാണ് അൺബോക്സ് ചെയ്യാൻ പോണത്. നേരെ നമുക്ക് അൺബോക്സ് ചെയ്യാം. അതിനു മുന്നേ ഇതിൻ്റെ രണ്ട് വേരിയൻറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 6GB 128ഉം 4GB 64ഉം. ബാക്കിലേക്ക് വരികയാണെങ്കിൽ MediaTek Helio G80 പ്രോസസ്സറാണ്. ആൻഡ്രോയിഡ് 11 ആണ് ഫോൺ വരുന്നത്. പിന്നെ വരുന്നത് 5000mAh ബാറ്ററി, പിന്നെ 18W ഫാസ്റ്റ് ചാർജർ, പിന്നെ വരുന്നത് ഫിംഗർ പ്രിൻറ്റ് സെൻസർ, മറ്റു കാര്യങ്ങളെല്ലാം ബാക്കിൽ എഴുതിയിട്ടുണ്ട്. ഈ ഫോൺ നമ്മൾ പർച്ചേസ് ചെയ്തത് തൃശ്ശൂർ വേണൂസിൽ നിന്നാണ് നമ്മൾ ഈ ഫോൺ പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 15,990 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിൻ്റെ MRP വരുന്നത് 18,990 രൂപയാണ് ഈ ഫോണിൻ്റെ MRP വരുന്നത്. ഈ ഫോൺ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ചെറിയൊരു ബോക്സ് തന്നിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. പിന്നെ വരുന്നത് മൊബൈൽ ഫോണാണ്. പിന്നെ അതിൻ്റെ താഴെയായിട്ട് അതിൻ്റെ ചാർജറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചാർജർ വരുന്നത് C ടൈപ്പ് അല്ല, സാധാരണ നോർമൽ മൈക്രോ USB ആണ്. പിന്നെ ഒരു അഡാപ്റ്റർ കൊടുത്തിട്ടുണ്ട്. 18W ഫാസ്റ്റ് ചാർജറാണ് കൂടെ കൊടുത്തിട്ടുള്ളത്. C ടൈപ്പ് അല്ല എന്നുള്ളൊരു പോരായ്മ മാത്രമേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു ഇത് തന്നെയാണ്. വേറെ മറ്റ് ഹെഡ്സെറ്റും കാര്യങ്ങളൊന്നും ഇതിൻ്റെ കൂടെ കിട്ടിയില്ല. ഹെഡ്സെറ്റ് വേണമെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് മേടിക്കണം. പിന്നെ വരുന്നത് ഇതിൻ്റെ ഓപ്പൺ ചെയ്ത് നമുക്ക് നോക്കാം. ഡിസ്പ്ലേ സൈസ് എന്ന് പറയുന്നത് 6.5 ഇഞ്ച് ഡിസ്പ്ലേ ആണ്. IPS LCD ഡിസ്പ്ലേ ആണ് വരുന്നത്. നല്ലൊരു ക്യൂട്ട് ഫോൺ തന്നെയാണ്. നമുക്കിതിൻ്റെ പുറകിലേക്ക് വരികയാണെങ്കിൽ വിവോയുടെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് 3 ക്യാമറയാണ്. 13 മെഗാ പിക്സൽ, 2 മെഗാ പിക്സലിൻ്റെ ഒരു മാക്രോ, 2 മെഗാ പിക്സലിൻ്റെ ഒരു ഡെപ്ത് സെൻസറും കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു LED ഫ്ലാഷ് ലൈറ്റും കൂടി ഇതിനോട് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ സിം ഇടാനുള്ളൊരു ട്രേ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ റൈറ്റ് സൈഡിൽ വോളിയം അപ്പ് ആൻഡ് ഡൗൺ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ടാണ് ഫിംഗർ പ്രിൻറ്റ് സെൻസറിൻ്റെയും പിന്നെ പവർ ഓഫ് ബട്ടണും ഓൺ ബട്ടണും. ഒരു 8 മെഗാ പിക്സൽ സെൽഫി ക്യാമറ. താഴോട്ട് വരികയാണെങ്കിൽ ഒരു സ്പീക്കർ ഗ്രില്ല് കാണാം. സെൻട്രലായിട്ട് ചാർജർ കണക്ട് ചെയ്യാനുള്ള പോർട്ട് കാണാം. പിന്നെ ഒരു മൈക്കിൻ്റെ ഒരു ചെറിയൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ 3.5 ഓഡിയോ ജാക്കാണ് വരുന്നത്. മുകളിലൊന്നുമില്ല, മോൾ പ്ലെയിൻ ആണ്. ഫോൺ എന്തായാലും നമുക്ക് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ ബോക്സിൽ എന്തൊക്കെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു സിം എജക്റ്റിൻ്റെ ടൂളുണ്ട്. പിന്നെ ഒരു പൗച്ച് കൊടുത്തിട്ടുണ്ട്. വിവോയുടെ എല്ലാ ഫോണുകളിലും ഇപ്പോൾ പൗച്ചൊക്കെ അവൈലബിൾ ആണ്. ഒരു 10 രൂപ 12 രൂപ റേഞ്ചിലുള്ള എല്ലാ ഫോണുകൾക്കും പൗച്ചൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് സിം എജക്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ടൂളുണ്ട്. നമുക്ക് സിം എജക്റ്റ് ചെയ്ത് നോക്കാം. അതിന് മുന്നേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ iPhone 11 ചെയ്തിരുന്നു. അപ്പോൾ ഈ സിമ്മിൻ്റെ ഒരു ഓപ്ഷൻ പറഞ്ഞിരുന്നു. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണെന്നുള്ളത് ഈ സിം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ഈ സിം എന്താണെന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ട്രേ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ 2 സിമ്മും ഒരു മെമ്മറി കാർഡുള്ള ഓപ്ഷനാണ് കൊടുത്തിട്ടുള്ളത്. ഫോൺ നല്ലൊരു ക്യൂട്ട് ഫോൺ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിവോയുടെ ഒരു പ്രൈസ് റേഞ്ചിൽ എടുക്കാൻ പറ്റിയ ഒരു ഫോൺ തന്നെയാണ്. നമുക്ക് എന്തായാലും ഈ ഫോണൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതിൻ്റെ ക്യാമറയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കണം. ഫോണൊന്ന് ഓണായി വന്നതിന് ശേഷം നമുക്ക് ക്യാമറയുടെ ഭാഗത്തിലേക്ക് കിടക്കാം. മറ്റു കാര്യങ്ങളൊന്നും അധികം പറയാനൊന്നുമില്ല. ക്യാമറയിലേക്ക് മാത്രമേ നമുക്ക് നോക്കാനുള്ളൂ. ക്യാമറയുടെ നമ്മൾ കുറച്ച് വിഷ്വൽസൊക്കെ ആഡ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇപ്പോൾ നമ്മൾ എടുക്കുന്ന വീഡിയോ ഇതിൻ്റെ സെൽഫി ക്യാമറയിലാണ് ഇതിൻ്റെ വീഡിയോ എടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇതിലേക്ക് മറ്റു വിഷയങ്ങളിലേക്ക് പോകാം. ഇതാണ് ഇതിൻ്റെ ബാക്ക് ക്യാമറയുടെ കാണുന്ന ഈ വിഷ്വലാണ്. ഇത് ബാക്ക് ക്യാമറയിൽ എടുത്ത വിഷ്വൽസാണ് ഇതൊക്കെ. ഞാൻ കുറച്ച് പിക്ചറുകളെല്ലാം ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.